എല്ലാവരും രാവിലെ എണീറ്റ് നല്ല മൂഡ് ഓഫ് ആയിട്ടിരിക്കുകയായിരിക്കും അല്ലേ? നല്ല മഴ, ഒന്ന് മൂടി പുതച്ച് ഉറങ്ങാന്ന് വിചാരിച്ചാൽ അതിനും സമ്മതിക്കൂല. ഡെയിലി ഡ്യൂട്ടി, സ്കൂളിൽ പോക്ക്, ട്യൂഷൻ, അത് ഇത് എന്ന് പറഞ്ഞ് കുറേ ടെൻഷൻ. എന്നാൽ അവധി ദിവസങ്ങളിൽ ഇതുപോലെ മഴ പെയ്യുമോ? ഒരിക്കലുമില്ല. ഞായറാഴ്ച രാത്രി, അല്ലെങ്കിൽ തിങ്കളാഴ്ച രാവിലെ, അല്ലെങ്കിൽ വർക്കിംഗ് ഡേയ്സിൽ, അങ്ങനെ മാത്രമേ ഈ മഴ പെയ്യുള്ളൂ അല്ലേ? ഇങ്ങനെ മഴ പെയ്തു കഴിഞ്ഞാൽ നമുക്ക് പുതച്ചു മൂടി കിടന്ന് ഉറങ്ങാൻ പറ്റുമോ? ഡ്യൂട്ടിക്ക് പോവാണ്ടിരിക്കാൻ പറ്റില്ല, സ്കൂളിൽ പോവാണ്ടിരിക്കാൻ പറ്റില്ല. പുതച്ചു മൂടി കിടന്ന് ഉറങ്ങാൻ സമ്മതിക്കാതെ ഒന്നെങ്കിൽ അമ്മ, അല്ലെങ്കിൽ ബോസ്, അല്ലെങ്കിൽ റൂംമേറ്റ്, ഇങ്ങനെ ആരെങ്കിലും വന്ന് ശല്യപ്പെടുത്തിക്കോളും. നിങ്ങളെങ്ങനെയാ? ഇപ്പോഴും പുതച്ചു മൂടി കിടക്കാണോ, അതോ എഴുന്നേറ്റോ? എന്നിലെരിഞ്ഞു തുടങ്ങിയ തീക്കനൽ നെഞ്ചിനകത്ത് പടർന്ന് പിടിച്ചത് പടപൊരുതുവാൻ വേറി പിടിച്ചുറ്റി കടലിളകി വരുന്നത് പോലെ മരവിച്ചു തുടങ്ങും നെഞ്ചിൻ തടകിൽ മുട്ടിപ്പിളിച്ചതുപോലെ ഭയം അത് മാഞ്ഞു പോകെ ആത്മാവിൻ പഴുതിലൂടെ തളരുകിൽ ഒരു ശകലമുമ്പിന് പതറുകിൽ ഒരു ചുവടിൽ തീയിൽ